അപ്പോൾ ഇന്നൊരു അൺബോക്സിംഗ് ആയിട്ടാണ് നമ്മൾ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഫോൺ ഏതാണെന്ന് വെച്ചാൽ റെഡ്മി നോട്ട് 10 പ്രോ മാക്സ് ആണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ വാങ്ങിച്ചത് കാഞ്ഞങ്ങാട് MIൻ്റെ സ്റ്റോറിൽ നിന്നാണ്. ഇതിന് വില വരുന്നത് ഏകദേശം 23,000 രൂപയാണ്. അതായത് ഞാൻ ഉപയോഗിക്കുന്നത് റെഡ്മി ഫാമിലി ആയിട്ട് ഏകദേശം 4 വർഷത്തോളം ആയിട്ടുണ്ട്. ഞാൻ ആദ്യം വാങ്ങിച്ച ഫോൺ റെഡ്മി നോട്ട് 5 പ്രോ ആണ്. അതിനുശേഷം റെഡ്മി നോട്ട് 7 പ്രോ വാങ്ങി, അത് 2 വാങ്ങി. ഇതിപ്പോൾ എൻ്റെ 4ാമത്തെ റെഡ്മി ഫോണാണ്. റെഡ്മി നോട്ട് 10 പ്രോ മാക്സ് ആണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ മറ്റു ഫീച്ചറുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന റെഡ്മി നോട്ട് 10 പ്രോ മാക്സ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സുകൾ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റിയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. 108 MB അൾട്രാ ക്ലിയർ ക്യാമറയാണ് ഈ ഫോണിന് റെഡ്മി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്യാമറ ക്വാളിറ്റി തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിന് ഏകദേശം വില വരുന്നത് 23,000 രൂപയാണ് വില വരുന്നത്, ആക്ച്വൽ എമൗണ്ട്. പിന്നീട് ഓണത്തിൻ്റെ ഓഫറും കാര്യങ്ങൾക്കും ഉണ്ടായതുകൊണ്ട് എനിക്ക് ഏകദേശം 21,500 രൂപയ്ക്ക് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ MIൻ്റെ സ്റ്റോറിൽ പോലെ നമുക്ക് ഈ EMIയിൽ കൂടി നമുക്ക് ഫോൺ വാങ്ങാം. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് പൈസ ഇല്ലെങ്കിൽ നമുക്ക് EMIയിൽ കൂടി വാങ്ങാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പിട്ട് ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഫീച്ചേഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഫീച്ചേഴ്സുകൾ നമുക്ക് നോക്കാം. 120 LED ഡിസ്പ്ലേ ആണ് റെഡ്മി ഈ ഫോണിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ തന്നെ നമുക്ക് ഇതിൽ കാണാം. പിന്നെ നമുക്ക് അപ്പോൾ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 5000 mAh ബാറ്ററി കപ്പാസിറ്റി ആണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്താണ് ഈ അൺബോക്സിങ്ങിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ. റെഡ്മിൻ്റെ വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എന്നാലും റെഡ്മി ഓരോരോ ഫോൺ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല കുറേ മാറ്റങ്ങൾ റെഡ്മി വരുത്താറുമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്, ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനും ചാർജ് ആക്കേണ്ട കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി നമുക്കൊന്നെല്ലാം എടുത്ത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു കവർ കിട്ടുന്നുണ്ട്. ആ കവറിൽ ഒരു ട്രാൻസ്പെറൻറ്റ് വൈറ്റ് കളറാണ്. നമുക്കൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറാണ് നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത്. അത് തൽക്കാലം നമുക്ക് ഈ സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നീട് നമ്മുടെ ഫോൺ നമുക്ക് പതിയെ എടുക്കാം. ഇതാണ് നമ്മുടെ ഫോൺ, കാണാം. അപ്പോൾ നമുക്ക് പതിയെ അതൊന്ന് ഓപ്പൺ ആക്കാം. ഇതാണ് നമ്മുടെ റെഡ്മി നോട്ട് 10 പ്രോ മാക്സ് ഫോണ്. അപ്പോൾ നല്ലൊരു ഫോണാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫോണും കൂടിയാണ്. നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്. ഞാൻ ഏകദേശം ഒരു ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ഒരു കളറാണ് ഓപ്റ്റ് ചെയ്തത്. പല കളറിലും ഇതിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. കാരണം എനിക്കെപ്പോഴും ഡാർക്ക് ഫോണുകൾ ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് തൽക്കാലം ഫോണൊന്ന് ഇവിടെ വെച്ച് ഇതിൻ്റെ മറ്റ് ബോക്സിൽ എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പണ്ടത്തെ ഫോൺ പോലെ തന്നെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഫീച്ചേഴ്സുകളിലൊന്നും പുതിയതായിട്ട് ഇതിനില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളും നമുക്ക് കുറച്ച് കൺഫർമേഷൻ കൊടുക്കാനുണ്ട്. അതിനു മുമ്പ് MIയുടെ 12.5 വെർഷനാണ് ഇതിൽ അവൈലബിൾ ആയിട്ടില്ലേ. നിങ്ങൾ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫോൺ ചാർജിന് വെച്ചതിന് ശേഷം, ആദ്യത്തെ ഫോൺ ആയതുകൊണ്ട് കുറച്ച് അപ്ഡേറ്റുകളും കാര്യങ്ങളും നമ്മൾ ഇതാക്കുന്നതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്ത് ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സ്ക്രീനായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിന് കുറേ ഫീച്ചേഴ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കുറച്ച് ഫീച്ചേഴ്സുകൾ നമുക്ക് സെറ്റിങ്സിൽ പോയി നോക്കാം. അങ്ങനെ സെറ്റിങ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അബൌട്ട് ഫോൺ നോക്കാം. എന്താണ് ഫീച്ചേഴ്സുകൾ കൊടുത്തിരിക്കുന്നത്. ഇത് 12.54 വെർഷനാണ് റെഡ്മി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്പേസ്, സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. 128 GB ആണ് ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ നല്ലൊരു സ്റ്റോറേജ് കപ്പാസിറ്റി ഈ ഫോണിന് റെഡ്മി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകളൊക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാം, നല്ല സ്റ്റോറേജുകൾ.
അങ്ങനെ പിന്നെ 2 സിം പോർട്ടലുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് നോക്കേണ്ട ഡിസ്പ്ലേകൾ ലൈറ്റ് മോഡും ഡാർക്ക് മോഡുമുള്ള ഡിസ്പ്ലേകളുണ്ട്. നമ്മളിപ്പോൾ ഡാർക്ക് മോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള നല്ല ഒരു അട്രാക്റ്റീവ് മോഡ് തന്നെയാണ് ഡാർക്ക് മോഡ് വരുന്നത്. അത് യൂസ് ആക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ചാർജ് പോകാം. അതുകൊണ്ട് ഞാൻ ലൈറ്റ് മോഡിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരികയാണ്. പിന്നീട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസ് നമുക്ക് എത്രയാണെന്ന് നോക്കാം. പിന്നീട് ഇതിൻ്റെ ബാറ്ററി പെർഫോമൻസ് ഏകദേശം 39 അവേഴ്സ് വരെ നമുക്ക് ഈ ബാറ്ററി സേവ് ചെയ്ത് നമുക്ക് വെക്കാം. പിന്നെ നമ്മുടെ യൂസ് പോലെ ആയിരിക്കും ഇതിൻ്റെ സേവ്. അപ്പോൾ നല്ലൊരു ബാറ്ററി സ്റ്റോറേജും ഈ ഫോണിന് റെഡ്മി കൊടുത്തിട്ടുണ്ട്, അവകാശപ്പെടുന്നുണ്ട് റെഡ്മി. അപ്പം നമുക്ക് പിന്നീട് യൂസ് ചെയ്യുമ്പോൾ എത്രയാണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി അതൊക്കെ നമുക്ക് അറിയും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. പിന്നീട് ഇതിൻ്റെ മറ്റ് ഫീച്ചറുകൾ നമുക്ക് നോക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ക്യാമറ ക്വാളിറ്റിയാണ്. അതാണ് ഇതിൽ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ 108 MB ക്യാമറ ക്വാളിറ്റി ആണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞു. അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി എന്തായിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു ഒബ്ജക്റ്റ് വെച്ച് ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി. നമുക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ഒരു ക്യാമറ ക്വാളിറ്റി തന്നെ ഈ റെഡ്മി ഫോണിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ക്വാളിറ്റി കുഴപ്പമില്ല. പിന്നെ ഒരുപാട് സെറ്റിങ്ങുകളുണ്ട്. നൈറ്റ് മോഡ് വെർഷൻ ഉണ്ട്, 108 ക്യാമറയുണ്ട്, ഷോർട്ട് വീഡിയോകൾ എടുക്കാനായിട്ടുണ്ട്, ഡോക്യുമെൻറ്റ് സാധനങ്ങൾ എടുക്കാനുണ്ട്. പ്രത്യേകം ഇതിൻ്റെ കാര്യങ്ങൾ പറയേണ്ട വ്ളോഗ് മോഡ് ഇതിന് കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു പ്രത്യേകം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. ഒരു യൂട്യൂബർ എന്ന നിലക്ക് നമുക്ക് വ്ളോഗ് മോഡ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വ്ളോഗ് മോഡിൽ വീഡിയോ എടുത്ത് ഉടനടി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി. പിന്നെ ഈ വീഡിയോ ക്വാളിറ്റി നമുക്ക് പല സെറ്റിങ്സിലും കാര്യങ്ങൾക്കും ആക്കാം. പിന്നെ അടുത്ത് വരുന്നത് പ്രോ മോഡാണ്. പ്രോ മോഡിൽ നിങ്ങൾക്ക് വേണ്ട ISOയും കാര്യങ്ങളൊക്കെ ചെയ്ത് എഫക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ക്യാമറ ക്വാളിറ്റിയുള്ള റെഡ്മിയുടെ അപ്ഡേറ്റഡ് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. അത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, ഞാൻ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ എനിക്ക് 3-ൽ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നുന്ന ക്യാമറ ക്വാളിറ്റി ഇതാണ്. അപ്പോൾ ഇതൊക്കെയാണ് റെഡ്മി നോട്ട് 10 പ്രോ മാക്സിൻ്റെ കുറച്ച് ഫീച്ചേഴ്സുകൾ. അപ്പോൾ ഒരുപാട് ഫീച്ചറുകളുണ്ട്. അപ്പോൾ ഇത്ര ഫീച്ചറുകളാണ് എനിക്ക് മനസ്സിലായതും കാര്യങ്ങളും. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നല്ലൊരു ഫോണാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിൽക്കുക. അടുത്ത വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. ഗുഡ് ബൈ.